ഹായ് ഫ്രണ്ട്സ്, ഋതുസ് ടേസ്റ്റി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു പൈനാപ്പിൾ മോരുചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് പൈനാപ്പിളും 3-4 പച്ചമുളക് അരിഞ്ഞതും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇത് വേവാൻ ആവശ്യമായ അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടിത് ഞാൻ വേവിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൈപ്പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. 3-4 ടീസ്പൂണോളം തൈര് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ചെറിയ ജീരകവും കൂടി ഇട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ പൈനാപ്പിൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ പൈനാപ്പിൾ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ സെയിം പാനിൽ തന്നെ നമുക്ക് ബാക്കി പ്രൊസീജിയേഴ്സ് ചെയ്യാം. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ഇച്ചിരി ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്നാല് വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ തൈര് മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. ഉപ്പ് പോരായെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം, നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക രസം വരും. ഇപ്പോൾ നിങ്ങളുടെ കറിയിൽ പുളി കൂടുതലാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഇച്ചിരി കൂടി ടേസ്റ്റ് ആവും. അപ്പോൾ ഞാനിവിടെ ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി പൈനാപ്പിൾ മോരുചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും താങ്ക് യു.